ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഹംദസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രസ് ലെച്ചസ് മിൽക്ക് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാരണ കണ്ടെയ്നറിലൊക്കെ ആക്കി സോക്ക് ചെയ്തിട്ട് സ്പൂൺ വെച്ചിട്ട് കോരി കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലും ചെയ്യാം. അപ്പോൾ ഇത് ഹാഫ് kg ഒരു ഓർഡർ കേക്കാണ്. അപ്പോൾ കസ്റ്റമർ ഇത് സാധാ കേക്ക് ചെയ്യണം അതേപോലെ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ആ റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻസിൽ ഓൾ എനേബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. ആദ്യം നമുക്കിതിൻ്റെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി 1/2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ് ഇട്ടിട്ട് 2-3 തവണ നന്നായി ഒന്ന് അരിച്ചെടുക്കുക. നന്നായി അരിച്ചെടുത്താലാണ് നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായി വരുള്ളൂ കേട്ടോ. അതിൻ്റെ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ വൈറ്റും യോക്കും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ യോക്കിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ആദ്യം നമുക്കതിൻ്റെ എഗ് വൈറ്റാണ് ബീറ്റ് ചെയ്യേണ്ടത്. ഒന്ന് പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടിക്കാത്ത പഞ്ചസാര 1/4 കപ്പിലും കുറച്ചും കൂടെ കൂടുതലായിട്ട് ആ ഒരു അളവിലാണ് എടുക്കേണ്ടത്. പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ടിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ബീറ്റ് ചെയ്യുക. നന്നായി പതഞ്ഞ് വരുന്ന സമയത്ത് അതിൻ്റെ യോക്ക് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നന്നായി ഫ്ലഫി ആയി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പിന്നെ വല്ലാതെ ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇനി നമുക്ക് ബീറ്റർ മാറ്റി വെച്ചിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പാച്ചിൽ യൂസ് ചെയ്തിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ഒന്ന് ടൈറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് ഒഴിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ മിൽക്ക് എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് മിൽക്ക് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് പൊടിയിടുക. അങ്ങനെ മാറിയിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പോൾ ബാറ്റർ നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ബേക്കിംഗ് ട്രേയിലേക്ക് മാറ്റാം. 6 ഇഞ്ചിൻ്റെ ഒരു മോൾഡാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗം ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മേൽഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ക്യൂർ ഉപയോഗിച്ചിട്ട് അതൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എയർ ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് കൊടുത്തിട്ട് 25 മിനിറ്റ് നേരം ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 25 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്ക്യൂർ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം. ഇപ്പോൾ നല്ല ബേക്കായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. കണ്ടോ, നല്ലൊരു സ്പഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതേപോലത്തെ സ്പഞ്ച് തന്നെയാണ് നമുക്ക് ഈ ഒരു കേക്കിന് വേണ്ടത്. ഇനി അതിൻ്റെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ക്രീം നല്ല ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ കേക്ക് സോക്ക് ചെയ്തെടുക്കാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് പാല്, 1/2 കപ്പ് ഫ്രഷ് ക്രീം, 1/2 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, ഇത് മൂന്നും കൂടി എടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കേക്ക് ഇവിടെ 2 ലെയറായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു ടേൺ ടേബിളിൻ്റെ മേലെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കിയ മിക്സ് അതിൻ്റെ മേലെ നന്നായി വെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം എടുത്തിട്ടുണ്ട്. അതൊന്ന് അതിൻ്റെ കേക്കിൻ്റെ മേലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു നൈഫ് ഉപയോഗിച്ചിട്ട് അതൊന്ന് പരത്തിയിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഈ ലെയറിൽ കുറച്ച് വൈറ്റ് ചോക്ലേറ്റും പിസ്തയും കൂടിയിട്ട് ഒന്ന് പരത്തിയിട്ട് കൊടുക്കാം. ഇനി അടുത്ത ലെയർ കൂടി വെച്ച് കൊടുത്തിട്ട് അതും നന്നായി ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. ഇനി കേക്കിൻ്റെ മുകൾ ഭാഗം മുഴുവനായിട്ടും ക്രീം വെച്ചിട്ട് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇനി കുറച്ച് കൂടുതൽ ക്രീം എടുത്തിട്ട് കേക്ക് മൊത്തമായിട്ടൊന്ന് നല്ല തിക്കായിട്ട് തന്നെ കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്ക് ഒരുവിധം ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഓപ്പൺ സ്റ്റാറിൻ്റെ നോസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കളറിൽ വൈറ്റ് കളറും ബ്ലൂ കളർ ആഡ് ചെയ്ത ക്രീമും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതുമായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഓപ്പൺ സ്റ്റാറിൻ്റെ നോസിൽ വെച്ചിട്ട് ഞാൻ സിമ്പിൾ ഡിസൈനാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു മിൽക്ക് കേക്കിന് ഇങ്ങനത്തെ ഡിസൈനൊക്കെയാണ് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ഡിസൈനൊക്കെ മാറ്റം വരുത്താം. അതുപോലെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണിത്. മുന്നേ കൊണ്ടുപോയവർ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഓർഡർ ചെയ്തിട്ടുള്ളത്. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്കിൻ്റെ വീഡിയോ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയൊരു ഓർഡറാണിത്. അപ്പോൾ ഞാനത് ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസിനായി ഹംദൂസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. അസ്സലാമു അലൈക്കും.